ഓം ശാന്തി. ജഗദീഷ് ഭായിജിയുടെ ജ്ഞാനസുധ കേൾക്കാം. ഇന്നത്തെ വിഷയമാണ് നമ്മൾ എങ്ങനെ മുരളി കേൾക്കണം. ഭായിജി പറയുന്നു, ഒരു വിഷയത്തെക്കുറിച്ച് പലരും കേൾക്കുമ്പോൾ അത് കേൾക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. എങ്ങനെയാണ് ശരിക്കും കേൾക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പോലും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും, സഹോദര നിങ്ങൾ കേട്ടുകൊണ്ടാണോ ഇരിക്കുന്നത്? അപ്പോൾ മറ്റേ ആൾ പറയും, ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങൾ എന്താ അങ്ങനെ ചോദിച്ചത്? അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി പറയും, അല്ല എനിക്ക് തോന്നി താങ്കൾ കേൾക്കുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ആ വ്യക്തി ചോദിച്ചത്? കാരണം കേട്ടുകൊണ്ടിരുന്ന വ്യക്തിയുടെ മുഖത്ത് ഒരു പ്രസന്നതയോ ഉത്സാഹമോ ഉന്മേഷമോ ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ആ വ്യക്തിക്ക് തോന്നി ഇദ്ദേഹം ശരീരം കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ കേൾക്കുന്നില്ല. നമ്മളിവിടെ അമൂല്യമായ ജ്ഞാനം കേൾക്കുകയാണ്. അപ്പോൾ ഇവിടെ കേൾക്കുന്നതിന് പ്രത്യേക വിധിയുണ്ട്. ആ വിശേഷമായ വിധിയോടുകൂടി വേണം കേൾക്കാൻ. അതെങ്ങനെയാണ്? താങ്കൾ ഏതെങ്കിലും സത്സംഗത്തിൽ പോകുമ്പം അവിടെ എന്താണ് പറയുന്നത്? ഇന്ന് ഇന്ന മഹാത്മാവിൻ്റെ സന്യാസിയുടെ പ്രവചനമാണ്, പ്രഭാഷണമാണ്. അവിടെ ഏതെങ്കിലും മനുഷ്യർ, അവർ മഹാത്മാവാകട്ടെ പുണ്യാത്മാവാകട്ടെ, അവരെ ആയിരിക്കും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബ ഇവിടെ നമ്മളോട് ആദ്യമേ പറഞ്ഞു, ഇത് ഈശ്വരീയ വിശ്വവിദ്യാലയമാണ്. ഇവിടെ സ്വയം ഈശ്വരൻ പ്രജാപിത ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ വന്ന് ഈ ജ്ഞാനം കേൾപ്പിക്കുകയാണ്. ഈ ജ്ഞാനം തന്നെ മറ്റന്യ സേവാ കേന്ദ്രങ്ങളിലും കേൾപ്പിച്ചു തരുന്നു. ഇവിടെ പരമാത്മാവാണ് ജ്ഞാനം കേൾപ്പിക്കുന്നത്, ആത്മാവാണ് ജ്ഞാനം കേൾക്കുന്നത്. ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് യോഗ ക്ലാസ് ഉണ്ടായിരിക്കും. കാരണം ആദ്യം ആത്മസ്ഥിതിയിൽ ഇരിക്കണം. ഇവിടെ ആത്മാവിനാണ് ജ്ഞാനം നൽകുന്നത്. ആത്മസ്ഥിതിയിൽ ഇരുന്നാലേ ഈ ജ്ഞാനത്തെ ശരിക്കും കേൾക്കാൻ സാധിക്കൂ. മുരളി കേൾക്കുന്നതിന് മുമ്പ് നമ്മളെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഞാൻ ഒരു ആത്മാവാണ്, ജ്യോതി ബിന്ദുവാണ്, ഞാൻ ശിവബാബയുടെ ഒരു ചെറിയ കുട്ടിയാണ്, ഞാൻ ഈശ്വരീയ വിദ്യാർത്ഥിയാണ്. ഇങ്ങനെ തൻ്റെ സ്ഥിതിയെ ആദ്യം ശരിയാക്കണം, ആത്മബോധത്തിലേക്ക് വരണം. എന്നിട്ട് കേട്ടാലേ ഈ ജ്ഞാനം മനസ്സിലാകുകയുള്ളൂ. ആ സമയത്ത് ഞാൻ വലിയ വ്യാപാരിയാണ്, ഞാനൊരു ഗൃഹസ്ഥനാണ്, ഞാൻ കുട്ടികളുടെ അമ്മയാണ്, ഇല്ല ഞാൻ അച്ഛനാണ്, ഇങ്ങനെയുള്ള വിചാരങ്ങളോടുകൂടി ഇരുന്ന് മുരളി കേൾക്കാൻ പാടില്ല. എങ്കിൽ ഈശ്വരീയ ജ്ഞാനം ബുദ്ധിയിൽ നന്നായി പതിയും, അത് ധാരണയാകും. അതുപോലെ തന്നെ സമയത്ത് ആ ജ്ഞാനം ഉപയോഗത്തിലും വരും, പ്രയോജനപ്പെടും. ഒരു രാജാവിൻ്റെ പക്കൽ നല്ല ബലവത്തായ നല്ല മൂർച്ചയുള്ള വാളുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ അദ്ദേഹം പൂട്ടിവെച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം ശത്രു ആക്രമിക്കാൻ വേണ്ടി വന്നു. വാളെടുക്കാൻ പെട്ടി തുറക്കാൻ നോക്കിയപ്പോൾ പെട്ടിയുടെ ചാവി കാണുന്നില്ല. അങ്ങനെ ആവശ്യമുള്ള സമയത്ത് പ്രയോജനപ്പെടാത്ത രീതിയിൽ വാള് സൂക്ഷിച്ചു വെച്ചിട്ടും എന്താണ് കാര്യം? ആയുധം എന്ന് വെച്ചാൽ സമയത്ത് പ്രയോജനപ്പെടണം. അതുപോലെ നമ്മളും ജ്ഞാനം മുഴുവനും കേട്ടിട്ടുണ്ട്. കേട്ട ജ്ഞാനം സമയത്ത് ഉപയോഗപ്പെടണമെങ്കിൽ, ഓർമ്മയിലേക്ക് വരണമെങ്കിൽ നമ്മളുടെ ബുദ്ധിയിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഇത് പതിയണമെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതുകൊണ്ട് മുരളി കേൾക്കുന്നതിന് വേണ്ടി ക്ലാസ്സിൽ വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ ആത്മസ്ഥിതിയിലാണോ ഇരിക്കുന്നത്. നമ്മളുടെ മുഖ്യ പുരുഷാർത്ഥം തന്നെ യോഗയുക്തമാകാൻ വേണ്ടിയാണ്. മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെ പരിവർത്തനപ്പെടുത്തുക, ഇതിൻ്റെ മറ്റൊരു പേരാണ് യോഗ എന്നത്. സെൽഫ് കൺട്രോൾ, മൈൻഡ് കൺട്രോൾ എന്നൊക്കെ നാം പറയുന്നു. നമ്മളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് മറ്റെവിടെയൊക്കെ ഓടിപ്പോകുന്നു. മാതാക്കളുടെ മനസ്സ് വീട്ടിലേക്കും, ഡോക്ടേഴ്സിൻ്റെ മനസ്സ് ഡിസ്പെൻസറിയിലേക്കും, വക്കീലിൻ്റെ മനസ്സ് തൻ്റെ ക്ലയൻറ്റിൻ്റെ അടുത്തേക്കും, മാതാപിതാക്കളുടെ മനസ്സ് കുട്ടികളുടെ അടുത്തേക്കും, കുട്ടികൾക്കാണെങ്കിൽ എക്സാമിൻ്റെ ഓർമ്മയും. ഇങ്ങനെ പലരും മുരളി കേൾക്കുന്ന സമയത്തും മറ്റ് പല കാര്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം ശരീരം ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ മനസ്സ് അന്യ പല സ്ഥലത്തേക്കും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ഇവിടെയുണ്ട്, എന്നാൽ വാസ്തവത്തിൽ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. മുരളി കേൾക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സ് പൂർണ്ണമായും കൺട്രോളിലാണ് എങ്കിൽ
പിന്നെ ബാക്കി പകൽ സമയം മുഴുവൻ നിങ്ങൾ എവിടെയാണേലും ശരി, നിങ്ങൾ ഏത് സമയത്ത് ആഗ്രഹിക്കുന്നോ ആ സമയത്ത് നിങ്ങൾക്ക് യോഗ ചെയ്യാൻ സാധിക്കും. മനസ്സ് ശോഭാബയിലേക്ക് യോജിക്കപ്പെടും. യോഗ വളരെ സഹജമായിട്ട് തന്നെ നിങ്ങൾക്ക് അനുഭവമാകും. അഥവാ മുരളി ഈശ്വരീയ ജ്ഞാനം കേൾക്കുന്ന സമയത്ത് മനസ്സിനെ നമ്മൾ പൂർണ്ണമായി സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്. എവിടെ വേണമെങ്കിലും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് വിട്ടാൽ പിന്നെ യോഗ ചെയ്യാനിരുന്നാൽ മനസ്സ് ഏകാഗ്രമാകാൻ വളരെ പ്രയാസമായി തോന്നും. മുരളി കേൾക്കുന്ന സമയത്ത് ഈ മുഴുവൻ ലോകത്തിൽ നിന്നും നമ്മളുടെ മനസ്സിനെ കട്ട് ഓഫ് ചെയ്യണം. എന്നിട്ട് തന്നെ ആത്മാവെന്ന് മനസ്സിലാക്കി മുരളി കേൾക്കണം. പലപ്പോഴും നാം മുരളി കേൾക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് കേൾക്കുന്നത്, അതായത് ഈ മുരളി ബാബ എനിക്ക് വേണ്ടിയല്ല അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, ഇന്ന് അവരെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും കേൾക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ കേട്ട കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് ഞാൻ എൻ്റെ മേലാണ് പ്രയോഗിക്കേണ്ടത്. എങ്ങനെയാണ് ഭക്തി മാർഗത്തിൽ ഗീത കേൾപ്പിക്കുമ്പോൾ പറയാറില്ലേ, ഹേ അർജുന, കാമക്രോധ മോഹലോഭമൊക്കെ നരകത്തിലേക്കുള്ള വാതിലാണ് എന്ന്. ഈ ഗീത കേൾപ്പിക്കുന്ന ആളും കേൾക്കുന്ന ആളും ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കുന്നത്, ഇത് എനിക്ക് വേണ്ടിയല്ല പറഞ്ഞിട്ടുള്ളത്, ഇത് ഭഗവാൻ അർജുനനോട് പറഞ്ഞതാണ്. അതുപോലെ നമ്മളും മുരളി കേൾക്കുകയാണെങ്കിൽ പിന്നെ മുരളി കേൾക്കുന്നതിനും കേൾക്കാതിരിക്കുന്നതും ഒരുപോലെയാണ്. നാം മുരളി കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ മുരളി മുഴുവനായും പൂർണ്ണമായും എനിക്ക് വേണ്ടിയാണ്. ബാബ സ്വയം പറയുന്നു, ഞാൻ കുട്ടികളോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മുരളി കേൾക്കുമ്പോൾ അതിലെ ഓരോ പോയിന്റും ബാബ എന്നോട് പറയുകയാണ്, ഇത് ഞാൻ എന്നിൽ പ്രയോഗിക്കേണ്ടതാണ് എന്ന് മഹത്വം കൊടുത്ത് കേൾക്കണം. ഇതിനെയാണ് കേൾക്കുക, ഇല്ലെങ്കിൽ കേട്ടു എന്ന് പറയുന്നത്. ബാബ പറയുന്ന കുട്ടികളെ, ഈവിളായ കാര്യങ്ങളെ കേട്ടിട്ടും കേൾക്കാതിരിക്കൂ. പക്ഷെ മുരളി കേൾക്കുമ്പോൾ കേട്ടിട്ടും കേൾക്കാതിരിക്കരുത്. നമുക്കറിയാം, വെളിയിൽ ഏതെങ്കിലും പ്രശസ്തമായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിലും അവരുടെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ എത്ര പ്രയാസമാണ്. ഇനി അപ്പോയിൻമെൻറ്റ് കിട്ടിയാലോ ഫീസ് എത്രയാണ് അടയ്ക്കേണ്ടി വരുന്നത്? പിന്നെ നിങ്ങൾ കൺസൾട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ശരി, ആ ഭാരിച്ച ഫീസ് അടയ്ക്കേണ്ടി വരുന്നു. ദേശത്തിലെ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെ കണ്ടുമുട്ടണമെങ്കിൽ എത്ര പ്രയത്നമാണ്. എന്നാൽ നമ്മളുടെ ബാബ എത്ര പരമോന്നതനാണ്, സൃഷ്ടിയുടെ രചയിതാവാണ്, വിശ്വനാഥനാണ്, സർവശക്തിവാനാണ്, വിശ്വരചയിതാവാണ്. അങ്ങനെയുള്ള ബാബ എത്ര ദൂരെ നിന്നുമാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി വരുന്നത്. അങ്ങനെയുള്ള പരമശക്തിയുടെ ജ്ഞാനം നമ്മൾ കേട്ടിട്ടും കേൾക്കാതിരുന്നാലോ നമ്മളെ പിന്നെ എന്ത് പറയും? അങ്ങനെ കേൾക്കാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? അതുകൊണ്ട് കേൾക്കുക എന്നതിൻ്റെ ഭാവം ഇതാണ്, നമ്മൾ മുരളി കേൾക്കുന്നത് മുഴുവൻ പൂർണ്ണമായും നമ്മളുടെ മേൽ നാം പ്രയോഗിക്കണം. അതുപോലെ തന്നെ കേൾക്കുക എന്നതിൻ്റെ മറ്റൊരർത്ഥം ഇതാണ്, കേൾപ്പിക്കുന്ന ആൾ ഏത് ഭാവത്തെയാണോ സ്പഷ്ടമാക്കാൻ ആഗ്രഹിക്കുന്നത്, അഥവാ ഏത് ഭാവത്തോടു കൂടിയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ ഭാവത്തിൽ അക്കാര്യത്തെ നാം സ്വീകരിക്കണം, അഥവാ മനസ്സിലാക്കണം. ചിന്തിക്കുക, ഏതെങ്കിലും ഒരു സഹോദരൻ കുറേ ദിവസമായിട്ട് ക്ലാസ്സിൽ വരുന്നില്ല. ഒരു ദിവസം നിങ്ങൾ യാദൃച്ഛികമായി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. നിങ്ങൾ ചോദിച്ചു, എന്താണ് ക്ലാസ്സിന് വരാത്തതെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളത് ഭാവത്തെ മനസ്സിലാക്കാതെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ക്ലാസ്സിന് വരാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പല പല ഒഴിവുകളൊക്കെ പറയുന്നത്. ഇങ്ങനെ ആ മറ്റേ വ്യക്തി പറഞ്ഞ ഭാവത്തെ മനസ്സിലാക്കാതെ മറുപടി കൊടുക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ ഭാവത്തെ മനസ്സിലാക്കൂ. ചില ആൾക്കാർ ഇങ്ങനെയുമാണ്, മുന്നിലുള്ള വ്യക്തി എന്താണോ പറയുന്നത് അത് മുഴുവനായും കേൾക്കുകയുമില്ല, കുറച്ച് മാത്രം കേട്ടിട്ട് പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. അങ്ങനെയുള്ള പെരുമാറ്റത്തിലൂടെ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പം പാതി കേൾക്കുന്നതും കേൾക്കാത്തതുപോലെ തന്നെയാണ്. ഏതെങ്കിലും വ്യക്തി എന്തെങ്കിലും പറയുമ്പോൾ, കേൾപ്പിക്കുമ്പോൾ അതിന് പൂർണ്ണമായും കേൾക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ഏത് ഭാവത്തോടു കൂടിയാണോ കേൾപ്പിക്കുന്നത് ആ ഭാവത്തോടു കൂടി തന്നെ നാം മനസ്സിലാക്കണം. കോടതിയിലും ജഡ്ജി വാദവിവാദം പൂർണ്ണമായിട്ടും കേൾക്കാതെ ഒരിക്കലും തീരുമാനമെടുക്കാറില്ല. രണ്ട് ഭാഗത്തു നിന്നും പറയുന്നത് പൂർണ്ണമായി കേട്ടതിന് ശേഷം മാത്രമാണ്
തൻ്റെ തീരുമാനം കേൾപ്പിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ നിയമമാണ്. അതുകൊണ്ട് കേൾക്കുക എന്നാൽ കാര്യത്തെ പൂർണ്ണമായ രീതിയിൽ മനസ്സിലാക്കണം. ഓം ശാന്തി.